പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തും. അഞ്ചാം ക്ലാസ് അറബിക്ക് വാർഷിക പരീക്ഷ 2022-23 ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായി വരുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതിരിക്കുക. പൊതുവേ നമുക്ക് പരീക്ഷ എളുപ്പമായിരുന്നു, എന്നാലും നമുക്കതിൻ്റെ എങ്ങനെയാണ് എല്ലാം ഉത്തരം ചെയ്യേണ്ടിയിരുന്നത് എന്ന് നമുക്കിന്ന് നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം പറഞ്ഞ എന്താണ്, ഒരു കഥയാണ്. നമുക്കറിയാം 6 പ്രവർത്തനങ്ങൾ ഉണ്ടാവുക, അതിൽ ആദ്യത്തെ പ്രവർത്തനം നിർബന്ധമായും ചെയ്യേണ്ടതാണ്, ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ അല്ല 5 എണ്ണത്തിൽ 4 എണ്ണം എഴുതിയാൽ മതി. അങ്ങനെ ആദ്യത്തെ പ്രവർത്തനവും പിന്നെ 4 പ്രവർത്തനവും അടക്കം 5 പ്രവർത്തനമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്നാമത്തെ പ്രവർത്തനം എന്നുള്ളത് നഖറൗൽ ഖിസ്സ വനുജീബ് അനിൽ അസ്ഇലത്തി താലിയ, കഥ വായിച്ച് ഇവിടെ താഴെ കുറേ ചോദ്യങ്ങളുണ്ട്, അതിന് ഉത്തരം കൊടുക്കാനാണ്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? ചോദ്യമല്ല, ആദ്യം നമുക്ക് കഥ എന്താ നോക്കാം. ബൈനമാ കാന അസദുൻ യനാമു തഹ്ത ഷജറ, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മരത്തിന്റെ കീഴെ ഒരു അസദ് ഉറങ്ങുന്നതിനിടെ സഖത അലൈഹി ഫഅറുൻ, അതിൻ്റെ മേലെ വീണു. സഖത അലൽ അസദി, അസദിന്റെ മുകളിൽ വീണു. ഫഅറുൻ, ഒരു എലി വീണു. ഫസ്തയഖല അസദു, അന്നേരം അസദ് എണീറ്റു. മിനന്നവും, ഉറക്കത്ത് എണീറ്റു. ഗാലിബൻ, ദേഷ്യത്തോടെ. വഖാല, എന്നിട്ട് പറഞ്ഞെന്ത്? മനന്ത്, നീ ആരാണ്? ഇന്നി അഖ്തുലുക്, ഞാൻ നിന്നെ കൊല്ലും എന്ന് പറഞ്ഞു. ഹാഫൽ ഫഅർ പേടിച്ചു. വഖാല, എന്നിട്ട് പറഞ്ഞു. ഉത്തുറുക്കിനിയാ സെയ്തി, യജമാനെ അങ്ങുന്നേ എന്നെ ഒഴിവാക്കണേ, എന്നെ വെറുതെ വിടണേ. ഇനി അൻസുറു കയോമൻ, ഒരു ദിവസം ഞാൻ നിങ്ങളെ സഹായിക്കാം ഇൻഷാല്ലാ. അത്തലഖഹുൽ അസദു, അങ്ങനെ അസദ് എന്താണ് അത്തലഖ മോചിപ്പിച്ചു. ആരിനെ? ഫഅറിനെ മോചിപ്പിച്ചു. ഫറാഹൽ ഫഅറു ഷാക്കിറൻ, അപ്പോ നന്ദിയുള്ളവനായി ഫഅർ റാഹ പോയി. പിന്നെ യൗമൻ, ഒരു ദിവസം. വഖ അൽ അസദു, അസദു വീണു. ഫി ഷബക, ഒരു കെണിയിൽ വീണു. വത്തോലബ മിനൽ ഫഅർ, ഫഅറിനോട് ആവശ്യപ്പെട്ടു. അൽ മുസാഅദ, സഹായം. അന്നേരം ഖത അൽ ഫഅർ, ഫഅറു മുറിച്ചു. അഷബക, മല മുറിച്ചു. വനജൽ അസദ്, അങ്ങനെ അസദ് രക്ഷപ്പെട്ടു. മിനസയ്യാദ്, അരിൽ നിന്ന്, വേട്ടക്കാരിൽ നിന്ന്. ഫഷക്കറ ലിൽ ഫഅർ, അപ്പോൾ ഫഅറിനോട് എന്താണ് അസദ് നന്ദി പറഞ്ഞു എന്നാണ്. ഓക്കെ അല്ലേ? ഇപ്പൊ ചോദ്യം എന്താണ്? അയിന സഖത്തൽ ഫഅർ, ഫഅർ എവിടെയാണ് വീണത്? ഇപ്പൊ നമ്മുടെ പാരഗ്രാഫിൽ അലൈഹി എന്നുള്ളത് അല്ലേ, അലൈഹി ഉണ്ടോ? സഖത്ത് അലൈഹി എന്നുള്ളത്, അലൈഹി എന്ന് വെച്ചാൽ അലൽ അസദി എന്നാണ്. അതുകൊണ്ടാണ് ഇവിടെ അലൽ അസദി എന്ന്, അസദിന്റെ മുകളിൽ. ഫിൽ അസദി, അസദിൽ, അസദിൽ അല്ല വീണത്. മിനൽ അസദ്, അസദിൽ നിന്നുമല്ല, മറിച്ച് ശരിയായത് അലൽ അസദ് എന്നുള്ളതായിരുന്നു. പിന്നെയോ, മൻ വഖാഫി ശബക, ആരാണ് കെണിയിൽ വലയിൽ വീണത്? എലി, വേട്ടക്കാരൻ. ആരാണ് അസദ്? അസദല്ലേ വീണത്. അതെവിടെയുള്ളത് സെന്റൻസിൽ? വഖ അൽ അസദു ഫി ഷബക്ക അല്ലേ. അപ്പൊ ഫി ഷബക്ക, വഖ അൽ അസദാണ് ഉത്തരം. അപ്പൊ പാരഗ്രാഫിൽ നോക്കിയാണ് ഉത്തരം കണ്ടെത്തുന്നത് കേട്ടോ. മൂന്നാമത്തെ ഖാല അൽ അസദ്, അസദ് എന്താണ് പറഞ്ഞത്? ഇന്നി അഖതുലു, നിന്നെ ഞാൻ കൊല്ലും. ഇന്നി അൻസുറു, നിന്നെ സഹായിക്കും. ഉത്തുറുക്കിനിയാ സെയ്തി, എന്നെ വെറുതെ വിടണേ. ഇത് രണ്ടും പറഞ്ഞത് ഫഹറാണല്ലേ. അസദ് പറഞ്ഞ കാര്യം ഇന്നി അക്കത്തുലക്ക്, അത് ഈ പാരഗ്രാഫിലുണ്ട് അല്ലേ, ഇന്നി അക്കത്തുലക്ക്. പിന്നെ ഡാഷ് അൽ ഫഹറു വശബക്ക, ഫഹർ എന്നാണ് വല എന്ത് ചെയ്തു? കടിച്ചു മുറിച്ചു അല്ലേ, അതാണ് ഖത. അവിടെ ഉണ്ടല്ലോ പാരഗ്രാഫിൽ ഖത അൽ ഫഹറു വശബക്ക. അപ്പൊ ഇവിടെ എന്താണ് ഖത ആണ് വരേണ്ടത്. വഖ ആ വീണു, സഖത്ത വഖ ആ പെട്ടു, സഖത്ത വീണു. ഖത ആണ് ശരിയായത്, മനസ്സിലായോ? ഇനി ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിന് പറയുന്ന അറബി വാക്ക് ഷാ, പിന്നെ ഇവിടെ രണ്ട് വാക്കുകൾ പോയിട്ടുണ്ട്, രണ്ട് അക്ഷരങ്ങൾ പോയിട്ടുണ്ട്, അതാണ് ഇവിടെ അല്ലേ. ഷജറത്, ഷബക്കത്തല്ലല്ലോ ഇത് അല്ലേ. പിന്നെ അതുപോലെ ഷക്കറയുമല്ല, മറിച്ച് ഷജറത്ത്, ഇതാണ് ഉത്തരം. ഓക്കെ, രണ്ടാമത്തെ പ്രവർത്തനം എന്നുള്ളത് നുഖമ്മിലിൽ ഹിവാറ വി മുസാഅദത്തിൽ കലിമാത്ത് ഫിൽഖാന,
ബ്രാക്കറ്റ് എന്താണ്, ഇവിടെ ഒരു ഹിവാർ പൂർത്തീകരിക്കണം, അത് ഇതിൽ നോക്കിയിട്ടാണ് പൂരിപ്പിക്കേണ്ടത്. നമുക്ക് എന്താ നോക്കാം, മുനീറു അദ്നാൻ, മുനീറും അദ്നാനും, യദുറു സാനി ഫി സഫിൽ ഖാമിസ്, രണ്ടുപേരും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. യൗമൻ, ഒരു ദിവസം, ഉദ്ഖിലത് മുനീറ, മുനീറ പ്രവേശിപ്പി, മുനീറയെ അഡ്മിറ്റ് ചെയ്തു. എവിടെ? ഫിൽ മുസ്തഷ്ഫ, ആശുപത്രിയിൽ. ബി മറദിൽ ഖൽബ്, ഹൃദയരോഗം. വഹിയ തഹ്താജ് ഇല മബ്ലഗിൻ തായിൽ, അവൾക്ക് വലിയ തുക വേണം. ഈ മറദുൽ ഖൽബ് എന്നാൽ ഹൃദ്രോഗം എന്നാട്ട പറയാം, ഹൃദയരോഗം, ഹൃദയത്തെ ബാധിക്കുന്ന രോഗം എന്നർത്ഥം, ഹൃദ്രോഗം. വഹിയ തഹ്താജ്, അവൾക്ക് ആവശ്യമാണ്, ഇല മബ്ലഗിൻ തായിൽ, വലിയ തുക ആവശ്യമാണ്. ലി അമലിയ ജിറാഹിയ, എന്തിന്? ഓപ്പറേഷന്. തഷാവർ അദ്നാൻ, അദ്നാൻ ചർച്ച ചെയ്തു, വാലിദേഹി മാതാപിതാക്കളോട്, ഈ മുസാഹിദത്തിഹ, അവളെ സഹായിക്കുന്നതിന് വേണ്ടി. ഫ ജറാ ബൈനഹും ഹിവാർ, അപ്പോൾ അവരുടെ ഇടയിൽ ഒരു ഹിവാർ നടന്നു. നുക്കമ്മിൽ ഹിവാർ, നമുക്ക് ആ ഹിവാർ പൂർത്തീകരിക്കാമെന്നാണ്. അപ്പൊ ഇവിടെ ബ്രാക്കറ്റിൽ എന്താ കൊടുത്തിട്ടുള്ളത്? ഐന, എവിടെ, മുന്തു ആയിട്ട് അല്ലെങ്കിൽ അവോളം. അമലിയ ജിറാഹിയ, എന്താണ് ഓപ്പറേഷൻ, മാത എന്ത്, കം എത്ര. ഇവിടെ നോക്കൂ, യാ അദ്നാൻ, അദ്നാനെ എന്താണ് ഉമ്മ ചോദിച്ചു, അദ്നാനെ ഡാഷ് അസാബത് മുനീറ, മുനീറയ്ക്ക് ബാധിച്ചു എന്നാണ് ഇവിടെ ഉള്ളത്. എന്താണ് ബാധിച്ചത്, അതിന് നമ്മൾ എന്താണ് എന്നുള്ളതിന് വാക്ക് എന്താ, മാസയാണ്, അതാണ് ഇവിടെ ഒന്ന് നമ്പർ ഇട്ടിരിക്കണേ. അപ്പൊ അദ്നാൻ പറഞ്ഞു, എന്താ രോഗം, മറദുൽ കൽബ്, ഹൃദ്രോഗമാണ്. ഉമ്മ വീണ്ടും ചോദിച്ചു, ഹിയൽ ആൻ, അവൾ ഇപ്പോൾ എവിടെയാണ് എന്നാണ് ചോദിച്ചിട്ടുണ്ടാവുക, അതാണ് ഐനാം അല്ലെ, ഐന ഹിയൽ ആൻ. അപ്പൊ അതിനാൽ ഹിയ ഫിൽ മുസ്തഷ്ഫ, ഇപ്പോൾ അവൾ ആശുപത്രിയിലാണ്. ഉമ്മ പറഞ്ഞു, മത്താ ഉദ്ഖിലത് മുൽഫു മുസ്തഷ്ഫ, എപ്പോഴാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്? അപ്പോ ഉസ്ബു, ആഴ്ചകളായി എന്നല്ലേ, ആഴ്ചകളായിട്ട്, ആഴ്ചകളോളം എന്നർത്ഥത്തില്, മുന്തു ഉസ്ബുഇൻ. പിന്നെ അബ്, വാപ്പ പറഞ്ഞു, മാതാ വസഫ തൊബീബ്, ഡോക്ടർ എന്താണ് നിർദ്ദേശിച്ചത്, എന്ത് വേണമെന്നാ പറഞ്ഞ്, അമലിയ ജറാഹിയ അല്ലേ, ഓപ്പറേഷൻ, അതാ നാല് നമ്പർ ഇട്ടിരിക്കണേ. അപ്പൊ ഉമ്മ ചോദിക്കുന്നു, ഡാഷ് മബ്ലഗൻ തഹ്താജ് മുനീറ, മുനീറക്ക് തുക ആവശ്യമായ തുക എത്രയാണെന്നാണ്. അപ്പൊ അതാണ് കം, കം മബ്ലഗൻ തഹ്താജ് മുനീറ. അതിനാൻ പറഞ്ഞു, തഹ്താജിലെ അർബത് അൽ ഫറൂബിയ, 400,000. അപ്പൊ പറഞ്ഞു, നുസാഹിദ് മുനീറ, ഇൻഷാല്ലാ, ഇൻഷാല്ലാ നമുക്ക് മുനീറയെ സഹായിക്കാം. പഠന ശുക്രഞ്ഞ വാലിദയ്യ, നന്ദിയുണ്ട് മാതാപിതാക്കളെ എന്ന് പറഞ്ഞു. ഓക്കെ, മൂന്നാമത്തെ പ്രവർത്തനം എന്നുള്ളത് ലാ ഇഹാദ്സ്, നമ്മള് നോട്ടീസ് അല്ലെങ്കിൽ പോസ്റ്റർ പോലെയുള്ളത് തയ്യാറാക്കണം, പ്ലക്കാർഡ്. നുഇദ്ദു ലാ ഇഹാദ് ബി മുസാഅദത്തിൽ കലിമാത് മിനൽ മുറബ്ബ, ഈ എന്താണ് ഇതിൽ നിന്നുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് നോട്ട് എന്നാണ് പ്ലക്കാർഡ് തയ്യാറാക്കാനാണ് പറയുന്നത്, നോട്ടീസ് ബോർഡ് തയ്യാറാക്കാൻ. ഇപ്പൊ ഒന്നാമത്തെ, ഈ വാക്കുകളുടെ അർത്ഥം നിങ്ങൾക്കറിയാലോ, ഹമ്മർ മദ്യം, ഇഷ്റബ് നീ കുടിക്കൂ, ഖൈർ നല്ലത്, മുദിർ ഹാനികരം, മാ വെള്ളം, ഖിദാ ഭക്ഷണം, ഉമ്മ മാതാവ്, ഷിയമുന നമ്മുടെ അടയാളം, ഹുബ് സ്നേഹം, ബിസിഹ ആരോഗ്യത്തിന്, നഖിയൻ എന്നാണ് തെളിഞ്ഞതായ, അൽ ഖബായിസ് എന്താണ് തിന്മകൾ, അത്തദ്ഖീൻ പുകവലി, മിനദ്ദവാ മരുന്നിനേക്കാൾ, അൽവതൻ നാട്. അപ്പൊ ഇവിടെ ഒന്നാമത്തെ അൽ ഹമ്ര് മദ്യം, ഇതിന്റെ ചിത്രം കണ്ടില്ലേ ഇവിടെ, ഇത് പ്രകാരം നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഉമ്മ മാതാവാണ്, മദ്യം മാതാവാണ്, എന്തിൻ്റെ മാതാവ്, തിന്മകൾ അല്ലേ, അൽ ഖബായിസ് ആണ്, ഉമ്മുൽ ഖബായിസ്, അൽഹമ്ര ഉമ്മുൽ ഖബായിസ് എന്നാണ് എഴുതേണ്ടിയിരുന്നത്. അതുപോലെ ഇത് പുകവലിന്റെ ചിത്രം അല്ലെ, പുകവലിക്ക് നമ്മൾ ഇപ്പോൾ പറഞ്ഞത് അത്തദ്ഖീൻ എന്നാണ്, അത്തദ്ഖീൻ മുദിർ ഹാനികരമാണ്, ബിസിഹ എന്തിന് ഹാനികരം, ആരോഗ്യത്തിന്, അത്തദ്ഖീൻ മുദിറും ബിസിഹ എന്ന് എഴുതണം, ബിസിഹ അവിടെയുണ്ട് കേട്ടോ. അടുത്തത് കുടിക്കുക എന്ന് പറയണം, അപ്പൊ ഇഷ്റബ് കുടിക്കണം, മാ അൻ വെള്ളം, നഖിയൻ എന്ത് വെള്ളം, എന്ത് വെള്ളം കുടിക്കേണ്ടത്, തെളിഞ്ഞ ശുദ്ധി അശുദ്ധിയുള്ള വെള്ളം കുടിക്കണം എന്നാകണം. ഓക്കെ, പിന്നെ ഹുബ്
രാജ്യസ്നേഹം അല്ലേ, ഹുബ്ബുൽ വതനി രാജ്യസ്നേഹം, ഷിയമുന നമ്മുടെ അടയാളമാണ്. അതൊക്കെ ഈ വാക്കുകൾ ഇവിടെ നിന്ന് എടുത്തതാ കേട്ടോ. ആറാമത്തെ ഭക്ഷണം, കുറെ പഴങ്ങളും പച്ചക്കറികളും. അപ്പൊ ഭക്ഷണം തവാസുനുൽ ഖിദാ, ഈ പദ്യം പഠിച്ചില്ല നമ്മള്, തവാസുനുൽ ഖിദാ ഖൈറും മിനദ്ദവാ, ഈ പാട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി കിട്ടിയാലെ. ഖിദാ ഇവിടെ മുകളിലുണ്ട്, തവാസുനുൽ ഖിദാ ഭക്ഷണം ക്രമീകരിക്കുന്നത് ഖൈർ നല്ലതാണ്, മിനദ്ദവാ ഇതിനേക്കാൾ മരുന്നിനേക്കാൾ, അങ്ങനെയാണത് ചെയ്യേണ്ടിയിരുന്നത്. ഇനി നാല് ഫാത്തൂറ ബില്ല് തയ്യാറാക്കാനാണ്. ഇഷ്തറ വാലിദു അദ്നാൻ, അദ്നാന്റെ വാപ്പ് വാങ്ങിച്ചു, ബഅദൽ ഫവാക്കി കുറച്ച് പഴം, ലി മുനീറ മുനീറയ്ക്ക് വേണ്ടി, മിന സൂക്കുൽ മർക്കസി സൂപ്പർ മാർക്കറ്റിൽ നിന്ന്, വഹസൽ അലൽ ഫാത്തൂറ എന്നിട്ട് അതെന്ത് ചെയ്തു ബില്ല് കിട്ടി. നുക്കം ബിൽഹ ബിൽ കലിമാത്തിൽ മുനാസിബ്, നമുക്കത് യോജിപ്പിക്കാനാണ്. ഇവിടെ റക്കുമ് നമ്പർ ഉണ്ട്, ഇനമുണ്ട്, എണ്ണമുണ്ട്, അല്ലെങ്കിൽ തൂക്കം, വിലയുണ്ട്, ടോട്ടൽ വിലയുണ്ട്. ഇപ്പൊ വാങ്ങിച്ച ഒന്നാമത്തത് തുഫാഹ ഒരു കിലോ, അതിന് ഒരു കിലോയ്ക്ക് 100 രൂപ, മജ്മൂ 100. രണ്ട് മൗസ്, മൗസിന് ഒരു കിലോ, ഇവിടെ മജ്മൂ 100 ആയതുകൊണ്ട് ഇവിടെ നമുക്ക് 100 കൊടുക്കാം അല്ലേ പഴത്തിന്. പിന്നെ ഐനബ് മുന്തിരി, അത് 1 കിലോയ്ക്ക് 50 ആണ്, അപ്പൊ എത്ര വാങ്ങിച്ചിട്ടുണ്ടാവും, 100 ആവണമെങ്കിൽ 2 കിലോ വാങ്ങിക്കണം, അതാണ് 2 കിലോ എന്നെഴുതിയിരിക്കുന്നത്. മബലഗ ലിജ്മാലി 300 രൂപയായി. അപ്പൊ അത് അക്ഷരത്തിൽ എഴുതുമ്പോ സലാസുമിയത്തു റൂബിയ ലഹൈർ ഓൺലി 300 റുപ്പീസ് എന്ന് എഴുതണം. ഓക്കെ, അപ്പൊ അതാണ് എന്ത് തയ്യാറാക്കേണ്ടത്, ഫാത്തൂറ ബില്ല് തയ്യാറാക്കേണ്ടത്. അഞ്ചാമത്തെ എന്നുള്ളത് അൽ മുദക്കിറുൽ ഔമിയ ദിനചര്യ കുറിപ്പ് എഴുതാനാണ്. നുറത്തിബിൽ ജുംല ഹത്ത തസീറ മുദക്കിറ യൗമിയ, നിങ്ങളുടെ ദിനചര്യ കുറിപ്പായി മാറുന്ന രീതിയിൽ ഇതിനെ ക്രമീകരിക്കുന്നത്, ഓർഡറിലല്ല നൽകിയിട്ടുള്ളത്. അപ്പൊ ആദ്യം ഞാൻ ചെയ്യുന്ന കാര്യം അല്ലേ, നമ്മുടെ ദിനചര്യയുടെ ആദ്യം നമ്മൾ അനാക്കവും ഞാൻ എണീക്കും, മിനൻ നൗമി മുബക്കിറ നേരത്തെ എണീക്കും എന്നിട്ടോ. അടുത്തത് രണ്ട്, ഈ രണ്ട് ഉനല്ലിഫുൽ അസ്നാന പല്ല് തേക്കും, ഫിൽ ബുർഷ ബ്രഷ് കൊണ്ട്. പിന്നെ ഉസല്ലി സ്വലാത്ത സുബഹ്, ഞാൻ നമസ്കാര സുബഹ് നിസ്കരിക്കും. പിന്നെയോ നാലാമതാകുമ്പോൾ അതനാവുലുൽ ഫുതൂർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്, വാദ്ഹബു ഇലൽ മദ്രസതി സബാഹൻ രാവിലെ സ്കൂളിലേക്ക് പോകും. പിന്നെയോ അല്ലാബു മഅൽ അസ്തിക, കുട്ടികളോട് കളിക്കും, കൂട്ടുകാരോടൊപ്പം കളിക്കും, മസാം വൈകി, അത് അവസാനം എഴുതാം. ഓക്കെ, ഈ ഓർഡറിലാണത് നിങ്ങൾ തയ്യാറാക്കേണ്ടിയിരുന്നത്, മനസ്സിലായല്ലോ. ഇനി ആറാമത്തെ എന്നുള്ളത് മല്ലൂ, ഒരു പദ്യം തയ്യാറാക്കാനാണ്. നുക്കമ്മലിൽ മല്ലോം കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ പദ്യം പൂരിപ്പിക്കണം. ഉദാഹരണം നോക്കണ്ടാവും, ഇവിടെ 3 വസ്ത്രങ്ങളുണ്ട് അല്ലെ, ഫുസ്താന്, ഇതിനെന്താ പറയുക, തന്നൂറയാണ്, ഇത് ഫാനില. ഇവിടെ 100 100 ഫുസ്താനൻ, അഹ്മറു ലൗനൻ ഫുസ്താനൻ ചുവന്ന നിറത്തിലുള്ള ഫുസ്താനൻ, അൽബസു യൗമൻ ഫുസ്താനൻ ദിവസം ഞാൻ ഫുസ്താൻ ധരിക്കുന്നു, അഗസുലു ദൗമൻ ഫുസ്താനൻ എപ്പോഴും ഫുസ്താൻ ഞാൻ കഴുകുകയും ചെയ്യും. അപ്പോ ഇത് തന്നൂറാണ് ഇവിടെ. അപ്പൊ തന്നൂറിനെ കുറിച്ച് 2 വരികളുണ്ട്, ഈ വരികൾ തന്നെ ഇതിൽ നോക്കിയിട്ട് ഇത് നമ്മൾ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഡാഷ് ഉന്നൂർ, അപ്പോ ഇവിടെ പോയ വാക്ക് ഉന്നൂർ എന്നായിരിക്കും. ഉന്നൂർ ഉന്നൂർ തന്നൂറ, അസ്ഫറു ലൗനൻ ഇവിടെ ഫുസ്താൻ ആയതുകൊണ്ട് ഇവിടെ തന്നൂറിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് തന്നൂറായി എന്നാവും. അസ്ഫറു ലൗനൻ തന്നൂറ, അതേ മോഡലില്. അൽബസു ഡാഷ്, ഇവിടെ അൽബസു എന്താ പറഞ്ഞ യൗമൻ, ആ യൗമൻ നമ്മൾ ഇവിടെ എഴുതി. പിന്നെ ഇവിടെ അഗസുലു എന്ന് പറഞ്ഞു, അതാണ് അഗസുലു ഇവിടെ ചേർത്തത്. അഗസുലു ദൗമൻ ഫുസ്താൻ എന്ന് മാറ്റി എന്താകും, തന്നൂറയാകും. അടുത്തതോ ഇവിടെ ഉന്നൂർ ഉന്നൂർ എന്തിനെ കുറിച്ചാണ്, ഫാനില. ഫാനില എന്ന് മനസ്സിലായത് എങ്ങനെയാ, ഇവിടെ കിടക്കുന്നുണ്ടോ ഫാനില, ഇതുണ്ടോ ഈ ഫാനില, എല്ലാത്തിലും എന്റെ ഫാനില എന്നല്ലേ, അപ്പൊ അതുകൊണ്ട് ഇവിടെയും ഫാനില എന്നായിരിക്കും. ഇവിടെ രണ്ടാമത്തെ വരി നോക്കിയാൽ ഇവിടെ പോയത് അൽബസു എന്നുള്ളതാണ്. അൽബസു യൗമൻ ഫാനില, അഗസുലു ഇവിടെ എന്താ പറഞ്ഞു ദൗമൻ അല്ലേ, അഗസുലു ദൗമൻ ഫാനില, ഇങ്ങനെയാണ് ഇവിടെ പരീക്ഷയ്ക്ക് തയ്യാറാക്കേണ്ടത്. ഓക്കെ, ഇപ്പൊ നമുക്ക് ഇഷ്ടമായോ, ഇത് ഉപകാരപ്പെട്ടോ എങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ.
ഇൻഷാല്ലാ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അല്ലാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അതിനു മുമ്പ് ഒരു കാര്യം പറയാം, ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അറബി ഭാഷാ പഠനത്തിന് 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളുടെ അറബി ഭാഷാ പഠനത്തിന് ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ ഫോണിലൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.